സമചതുര സ്തൂപികൾ മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. പാർശ്വമുഖങ്ങൾ സമഭുജ ത്രികോണമായ ഒരു സമചതുര സ്തൂപിക. സ്ഥിരം നമ്മൾ കണ്ടുവരാറുള്ള ക്വസ്റ്റ്യൻ ആണ്. പാർശ്വമുഖങ്ങൾ സമഭുജ ത്രികോണമായ, പാർശ്വമുഖങ്ങൾ സമഭുജ, സാധാരണ സമചതുര സ്തൂപികന്റെ എല്ലാ ഇക്വേഷൻസും കുട്ടിക്ക് അറിയുമെങ്കിൽ പാർശ്വമുഖങ്ങൾ സമഭുജ ത്രികോണമാണെങ്കിലും അതേ രീതിയിൽ ചെയ്താൽ മതി. പാർശ്വമുഖങ്ങൾ സമഭുജ ത്രികോണമായ ഒരു സമചതുര സ്തൂപികയുടെ പാദമൊക്കെ 10 സെന്റിമീറ്റർ അല്ലെങ്കിൽ പാർശ്വമൊക്കെ 10 സെന്റിമീറ്റർ, രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കണം. 10 ആണെന്ന് വിചാരിക്കാം. സമഭുജ ത്രികോണമാണ്, സമഭുജ ത്രികോണമാണ് സമഭുജ ത്രികോണം. സമഭുജ ത്രികോണത്തിന്റെ ഒരു വശം മാത്രം തന്നാൽ മതി, മറ്റൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ഇനി നമ്മളോട് ചോദിക്കുന്നു ശരി ഉയരം എത്ര, ഉയരം എത്ര, ഉപരിതല പരപ്പളവ് എത്ര, എ സ്ക്വയർ പ്ലസ് 2ae ഉപരിതല പരപ്പളവ്, വ്യാപ്തം എത്ര, 1/3 എ സ്ക്വയർ എച്ച്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് എല് കാണണം, എച്ച് കാണണം. ഈ എ 10 ആണെങ്കിൽ ഇയും 10 ആയിരിക്കും, കാരണം പാദവത്വമൊക്കെ തുല്യമായാൽ മാത്രമേ അത് ഒരു സമഭുജ ത്രികോണമാവുന്നുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മട്ട ത്രികോണം ഉപയോഗിക്കാം. ഇ എൽ എ ബൈ ടു ഇ എത്രയാണ്, ഈ 10 തന്നെ എന്റെ വാല്യൂ തന്നെ, എ ബൈ ടു, എ 10 ആണ്, എ ബൈ ടു 5. എല് കണ്ടുപിടിക്കാം, എൽ ലംബമാണ്, ലംബം സമം റൂട്ട് ഓഫ് കർണ സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ. 10 സ്ക്വയർ മൈനസ് 5 സ്ക്വയർ, 10 സ്ക്വയർ 100, 5 സ്ക്വയർ 25, കുറച്ച് കഴിഞ്ഞാൽ 75. 75 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 25 ആണ്, 75, 25 റൂട്ട് 5, 3 റൂട്ട് ഇല്ല, റൂട്ട് 3. അപ്പൊ നമുക്ക് ചെരിവ് ഉയരം കിട്ടി. ഇനി ഉയരം കണ്ടുപിടിക്കാം, എച്ച് കണ്ടുപിടിക്കാം. എച്ച് കാണാനുള്ള ത്രികോണം ഞാനിതാ എടുക്കുന്നു, എൽ എച്ച് എ ബൈ ടു, എൽ എച്ച് എ ബൈ ടു. എച്ച് വീണ്ടും ലംബമാണ്, ലംബം കാണാൻ റൂട്ട് ഓഫ് കർണ സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ, എൽ സ്ക്വയർ മൈനസ് എ ബൈ ടു സ്ക്വയർ. എൽ എൽ ഇവിടെ കിട്ടിയത് 5√3. ഈ 5√3 സ്ക്വയർ എന്തായിരിക്കും, 75. വീണ്ടും അങ്ങനെ തന്നെ വരും, 5√3 സ്ക്വയർ 75. വേണമെങ്കിൽ ചെയ്യാം, 5√3 സ്ക്വയർ, 5 സ്ക്വയർ 25, √3 3, 25 3, 75 മൈനസ് എ ബൈ ടു സ്ക്വയർ, എ 10 ആണ്, എ ബൈ ടു 5 സ്ക്വയർ 25, 5 സ്ക്വയർ തന്നെ എഴുതുകയാണ്, 25. ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 50 കിട്ടും. 50 എന്ന് പറഞ്ഞാൽ 2 25 ആണ്, 50, 25 റൂട്ട് 5ഉം 2 റൂട്ട് 2, 5√2 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് ഉയരം കിട്ടും, ശരി ഉയരം കിട്ടും. ഇനി എ സ്ക്വയർ പ്ലസ് 2 ഉപരിതല പരപ്പളവും വ്യാപ്തവും കണ്ടുപിടിച്ചാൽ മതി.